അസ്സലാമലൈക്കും പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒരു ചെറിയൊരു തരികിട പരിപാടിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷ നമ്മൾ പോകുന്നിടയിൽ ഒരു ദിവസം വേറൊരു വണ്ടിക്ക് ഇടിച്ചു. അങ്ങനെ അതിൻ്റെ മഡ്ഗാർഡോ എന്തൊരു സാധനം മുന്നിലുണ്ടാകുന്ന ആ സാധനം അത് പൊട്ടിപ്പോയി. അത് തുരുമ്പിടിച്ച് നേരത്തെ കുറച്ച് തുരുമ്പിടിച്ചേക്കണേ. പിന്നെ അതിൻ്റെ പുറമെ നമ്മളെ വണ്ടി തട്ടിയപ്പോൾ അതാകെ വിണ്ട് കീറിപ്പോയി. ഇനി അത് നമുക്ക് നമ്മുടെ സ്വന്തം സാധനങ്ങളൊക്കെ ഏറ്റ് എങ്ങനെ അത് കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ അത് ശരിയാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും വീഡിയോകളൊക്കെ ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ നമുക്കത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ആ പൊട്ടിയ ഭാഗം. ഇവിടെയാണ് നമുക്ക് വെൽഡ് ചെയ്ത് ശരിയാക്കാനുള്ളത്. ആ ഭാഗത്ത് നേരത്തെ പൊട്ടിയിട്ട ഭാഗത്ത് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയാക്കി വെൽഡിങ് പിടിക്കുന്ന രീതിയിൽ ആക്കിയെടുക്കണം. അതിനുശേഷം ഒരു പേപ്പർ എടുത്ത് ആ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് വെട്ടി ഒരു പേപ്പർ എടുത്ത് അത് ഒരു നമ്മളവിടെ പിടിപ്പിക്കാനുള്ള ഒരു ഷീറ്റ്, ഒരു മെറ്റൽ ഷീറ്റിൽ നമ്മൾ വെച്ച് ആ ഭാഗം അടയാളപ്പെടുത്തി അത് കട്ട് ചെയ്ത് എടുത്ത് അവിടെ വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വെൽഡിങ് ശരിയായ രീതിയിൽ പിടിക്കുന്നതിന് വേണ്ടി 4 സ്ക്രൂ ചെയ്ത് താൽക്കാലികമായി പിടിപ്പിക്കുന്നുണ്ട്. സ്ക്രൂ ചെയ്ത ഭാഗത്തുണ്ടാകുന്ന ഹോള് അത് പിന്നീട് പുട്ടി ചെയ്യുന്ന സമയത്ത് അതിലൂടെ ക്ലോസ് ആയി പോകുന്നതാണ്. ഇനി നമുക്കൊരു റാഡ് എടുത്തതിന് മരുന്ന് കളഞ്ഞ് വെക്കേണ്ടതുണ്ട്. കാരണം മുൻപത്തെ ഷീറ്റ് എന്ന് പറയുന്നത് വളരെ തിൻ ഷീറ്റാണ്. ചിലപ്പോൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് ഹോളായി എന്ന് വരാം. അപ്പോൾ ഹോളാവാതിരിക്കാൻ നമ്മളൊരു ഇതുപോലത്തെ റാഡ്, മരുന്ന് കളഞ്ഞ റാഡ് വെച്ച് അതിലൂടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര തന്നെ അവിടെ ഹോളാവണമെന്നില്ല. ഇനി ചെറിയ ഹോള് വന്നാൽ അത് ക്ലോസ് ചെയ്യാനും എളുപ്പമായിരിക്കും.
ഇനി വെൽഡിങ് പിടിച്ചത് ക്ലിയർ ആയത് കൊണ്ട് തന്നെ ഇനി നമുക്ക് നമ്മൾ ചെയ്ത സ്ക്രൂ 4 സ്ക്രൂം അഴിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഇനി നമ്മൾ വെൽഡ് ചെയ്ത ആ ഭാഗം നന്നായി ക്ലിയറായി ഗ്രൈൻഡ് ചെയ്ത് നല്ല മിനുസപ്പെടുത്തി ഒരു ഏറ്റക്കുറച്ചില്ലാത്ത രീതിയിൽ ഫുൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. എന്നാലേ നമ്മുടെ ഈ ചെയ്ത വർക്ക് വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം നല്ല ക്ലിയറായി. ഇനി അവിടെ പുട്ടിയും പെയിൻറ്റും അടിച്ചാൽ നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ ഇനി നമ്മൾ ഈ ചെയ്ത ഭാഗം നമുക്ക് പുട്ടിയൊക്കെ അടിച്ച് പെയിൻ്റ് അടിക്കാണ്ട്, അത് ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താം. അപ്പോൾ സുഹൃത്തുക്കളെ, പണി ഏകദേശമൊക്കെ പൂർത്തിയായി. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.